BaBu Monz TeChz സാധനം കേട്ടോ. അപ്പോൾ നമ്മളൊരു പുതിയൊരു വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമ്മളെ ചാനൽ പുതിയതായിട്ട് ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്ക്. ഇതിൻ്റെ മുമ്പേ ഉള്ള ആൾക്കാരാണെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിൽ ലൈക്ക് ചെയ്തേക്കൂ. ഓക്കെ, അപ്പോൾ നമുക്ക് നമ്മളെ അൺബോക്സിങ് തുടങ്ങാം അല്ലേ. അപ്പം നമ്മുടെ ഇന്നത്തെ പ്രൊഡക്റ്റ് എന്താണെന്ന് വെച്ചാൽ പിൻടോള കമ്പനീൻ്റെ പീനട്ട് ബട്ടറാണ്. ഓക്കെ, ഡാർക്ക് ചോക്ലേറ്റ് ക്രഞ്ചിയാണ് സംഭവം. അപ്പോൾ ഇത് 1 കിലോൻ്റെ ബോക്സാണ് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത് നിങ്ങൾക്ക് 3 ടൈപ്പിൽ ഈ റെസിപ്പി യൂസ് ചെയ്യാം. മീൻസ് ഈ പീനട്ട് ബട്ടറിന് റെസിപ്പി ആയിട്ട് യൂസ് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഒന്ന് നമ്മുടെ ബ്രൗൺ ബ്രെഡിൻ്റെ ആലെ എന്തെങ്കിലും ഫ്രൂട്ട്സെല്ലാം ഇട്ടിട്ട് കുറച്ച് ചോക്ലേറ്റ് പറ്റിയിട്ട് ഇതാക്കാം. ഇല്ലെങ്കിൽ നല്ല ബനാന ഷേക്കിൽ, പഴത്തിൻ്റെ ഷേക്കിൽ 2 സ്പൂൺ ഇത് ഈ പീനട്ട് ബട്ടർ യൂസ് ചെയ്യാം. ഓക്കെ, ഇല്ലെങ്കിൽ ഓട്ട് മെയിൽ അങ്ങനത്തെ സംഭവത്തിൽ യൂസ് ചെയ്യാം. ഓക്കെ, ഇതിൽ ഇൻഗ്രീഡിയൻസ് എന്തെല്ലാം വരുന്നതെന്ന് വെച്ചാൽ റോസ്റ്റഡ് പീനട്ട്സ്, ഡാർക്ക് ചോക്ലേറ്റ് പേസ്റ്റ്, ഷുഗർ, ഹൈഡ്രജനേറ്റഡ് വെജിറ്റബിൾ ഓയിൽസ്. അതെന്തിനാണ് യൂസ് ചെയ്യുന്നത് വെച്ചാൽ ഓയിലിൽ നിന്ന് സെപ്പറേറ്റ് ആവാണ്ട് നിൽക്കേണ്ടിയിട്ടാണ്. ഓക്കെ, അപ്പോൾ ഇത് ISO സർട്ടിഫൈഡ് ആണ്, FDA സർട്ടിഫൈഡ് ആണ്. ഇത് ഇന്ത്യേൻ്റെ പ്രൊഡക്റ്റാണ്. ഓക്കെ, അതാണ് മെയിൻ സംഭവം, പ്രൊഡക്റ്റ് ഓഫ് ഇൻക്രെഡിബിൾ ഇന്ത്യ. ഓക്കെ, പിന്നെ ഇതിനെപ്പറ്റി പറയാനാണെങ്കിൽ പിൻടോള എന്തുകൊണ്ടാണ് യൂസ് ചെയ്യേണ്ടതെന്ന് എന്താ വെച്ചാൽ ഓൾവേസ് ഫ്രഷാണ്, പിന്നെ പ്രിസൈസ്ലി റോസ്റ്റഡ് നട്ട്സാണ്. അതെന്ന് വെച്ചാൽ കറക്റ്റ് അളവിൽ വറുത്തെടുത്ത നിലക്കടലകളാണ്. പിന്നെ ഇതിൽ റീസണബിളി സോസ്ഡ് ഇൻഗ്രീഡിയൻസ് എന്ന് വെച്ചാൽ ഈ കടൽ ഇതെല്ലാം ഹൈ പ്രോട്ടീൻ്റെ സംഭവമാണ്. പിന്നെ നല്ല ടേസ്റ്റ് ഉണ്ടാവും. പിന്നെ റിച്ച് ഡാർക്ക് ചോക്ലേറ്റ് ആണ് ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, പിന്നെ ഇതിൻ്റെ ന്യൂട്രീഷൻ ഫാക്ട്സിനെ പറ്റി പറയുകയാണെങ്കിൽ ടോട്ടൽ ഷുഗർ പെർ 100 ഗ്രാമിൽ വരുന്നത് 18 വരുന്നത്. പിന്നെ ആഡഡ് ഷുഗർ വരുന്നത് 15. ഓക്കെ, അപ്പോൾ ഷുഗർ ക്വാണ്ടിറ്റി നല്ല കുറവാണ്. കൊളസ്ട്രോൾ 0 ആണ് കാണിക്കുന്നത്. ഓക്കെ, എനർജി 6 to 5 ആ ഒരു ഇത് വരുന്നുണ്ട്. അപ്പോൾ ഇത് ആർക്കാണ് സ്യൂട്ടബിൾ എന്ന് വെച്ചാൽ സാധാരണക്കാട്ടും കൂടുതൽ ആക്ടിവിറ്റി ചെയ്യുന്ന ആൾക്കാർ എന്ന് വെച്ചാൽ ദിവസം സ്പോർട്സോ ഇങ്ങനെ ഓടലോ ചാടലോ അങ്ങനത്തെ എന്തെങ്കിലും എക്സസൈസ് എല്ലാം ചെയ്യുന്ന ആൾക്കാർക്കാണ് ഇത് നല്ലത്. ഓക്കെ, നമുക്കിനി ഇത് മേലെ ഒന്ന് പൊളിച്ച് നോക്കാം. ഇതിൻ്റെ ടേസ്റ്റ് ഇതെല്ലാം എങ്ങനെയാണെന്ന് സംഭവം ഞാൻ പറഞ്ഞത്. പാക്കേജിങ് എന്താ പറഞ്ഞാൽ നല്ല കിടിലം പാക്കേജിങ് ആണ്. ഓക്കെ, വലിയ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ ഇത് കണ്ടോ, കത്രിക വെക്കുന്ന സമയത്ത് നല്ല കട്ടിയിലെ പ്ലാസ്റ്റിക്കിൻ്റെ കവറിങ് ആണ് പുറത്ത് കൊടുത്തിട്ടുള്ളത്. ഓക്കെ, നമുക്കിനി മെല്ലെ ഇത് പൊളിച്ചിട്ട് ഇതിൻ്റെ ടേസ്റ്റും പിന്നെ ഇത് കടലേൻ്റെ നല്ല യൂസ് ഉണ്ടോ നോക്കാം. കടലേൻ്റെ ക്വാണ്ടിറ്റി കുറവാണെന്ന് ടേസ്റ്റ് നോക്കുമ്പോൾ തന്നെ തിരിയും. ഓക്കെ, നമുക്കത് നല്ല ഒന്ന് തുറന്നിട്ട് സംഭവം നോക്കട്ടെ. അപ്പോൾ ഡബ്ബ തുറന്നപ്പം പിന്നെ ഒരു കവറിങ് കൊടുത്തിട്ടുണ്ട്, പേപ്പറിൻ്റെ. ഓക്കെ, അപ്പോൾ ഇതും കൂടി തുറന്ന് നോക്കണം. അപ്പോൾ തുറക്കാൻ നല്ല കട്ടിയുണ്ട്. ഓക്കെ, അപ്പോൾ നല്ല എയർ സീൽഡ് ആണെന്ന് തോന്നുന്നു. എന്ന് വെച്ചാൽ ഒരു കാറ്റും കയറാൻ പറ്റാത്ത തരത്തിൽ സീൽ ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്ക് കത്രിക തന്നെ ഉപയോഗിക്കണം. ഉണ്ടോ, അത് പോകുന്ന സമയത്ത് തന്നെ ഉണ്ട് ഒരു ഭയങ്കരമായിട്ടുള്ള വെച്ചാൽ അത് പേപ്പറിൻ്റെ കറക്റ്റ് സീലിംഗ് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നല്ലതൊന്ന് തുറക്കട്ടത് എന്നാൽ മാത്രമേ മനസ്സിലാവുന്ന സംഭവം. തുടർന്ന് നല്ല ഡ്രൈ ആയിട്ടുള്ള സംഭവമാണ്. നോക്കട്ടെ, ഒരു സ്പൂൺ ഇട്ടിട്ട് നമുക്ക് ഇതാക്കി നോക്കിയാൽ ഇപ്പം മനസ്സിലാവാം ഞാനത്. ഓക്കെ, ഞാൻ എടുക്കട്ടെ. ഇനി ഞാനിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. അപ്പോൾ എങ്ങനെ ടേസ്റ്റ് എല്ലാം ഉണ്ടെന്ന് നോക്കാൻ. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്പൂണിനെ കൊണ്ട് നമ്മൾ കുറച്ചെടുക്കട്ടെ. ഓക്കെ, ഓക്കെ, നല്ല കടലിൻ്റെ ക്വാണ്ടിറ്റി ഉണ്ട്, അത്ര മധുരമില്ല, പക്ഷേ ചോക്ലേറ്റിൻ്റെ ടേസ്റ്റ് ഉണ്ട്. ഓക്കെ, അപ്പോൾ സംഭവം നല്ല കിടലാണ്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ഷെയർ സബ്സ്ക്രൈബ് ചെയ്യുക. BaBu Monz TeChz.